were doing a more focus on public speaking, and you had tried to learn how to, you know, tell stories or narrate stories effectively. You know, swantham kadagal enna rasagaramayi avadharikkya ingane audiencesumayi connect cheyyanunnathu kadhi rendu divasamayi ningal idu kuttiyoda padichu padikkan shramichathu alle alle alle. So today I thought of sharing with you a story which I have been promising to deliver to you. A story when I delivered my first public speaking. Then aadyamayittu prasangicha aa vishwavikyathamaya vishayamde vaakku thonna enda orthodoxiyana vishayamde vaakku kadannu parayanengil aa vishwavikyathamaya anjaam classile prasangakala ayilla vishayam. And while we don't get home today, you would have come across a section called constraints. അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ സ്റ്റാർട്ട് ചെയ്യും, എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ സ്റ്റാർട്ട് ചെയ്യും.
about competition. Competition in Hindi medium. അതായത് ഓരോ ഡിവിഷൻസ് ഉണ്ട്, 5 ABC, 6 ABC, 7 ABC, ഈ 12 ക്ലാസ് തമ്മിലാണ് കോമ്പറ്റീഷൻ. സോ കോമ്പറ്റീഷൻ വെച്ചാൽ വി ഹാവ് ടു ചൂസ് എ തീം ആൻഡ് ആസ് എ ക്ലാസ് വി ഹാവ് ടു കം അപ്പ് വിത്ത് എ പെർഫോമൻസ്. ദിസ് പെർഫോമൻസ് ഇൻക്ലൂഡ്സ് വെൽക്കം സ്പീച്ച്, വേർഡ് ഓഫ് താങ്ക്സ്, ദ സ്പീച്ച് ഓൺ ദ ടോപ്പിക് ഇൻ ഇംഗ്ലീഷ്, മലയാളം ആൻഡ് ഹിന്ദി, എ സോങ് ഓർ എ ഡാൻസ്, എ മൈം, എ സ്ക്രിപ്റ്റ്. ദെൻ ദെർ വിൽ ബി എ ഗസ്റ്റ് ഹു വിൽ ബി അവർ ഓൺ ടീച്ചർ, സം ടീച്ചർ ഹു വിൽ ഡെലിവർ എ ടോക്ക് ഓൺ ദ സ്റ്റേജ്. ഇതെല്ലാം കൂടെ എൻകംപയർ ചെയ്യുന്നതാണ് ലിറ്റററി അസോസിയേഷൻ. ഇഫ് മൈ മെമ്മറി ഈസ് കറക്ട്, എവറി മന്ത് ദേർസ് വൺ ഓർ ടു ഡേയ്സ് സെറ്റ് അപ്പാർട്ട് ഫോർ ദിസ്. ഐ തിങ്ക് ഇറ്റ് വാസ് ട്യൂസ്ഡേ ലാസ്റ്റ് ടൈം വേർ വി ഹാഡ് ദിസ് സീനിയർ. ഈ ലിറ്റററി അസോസിയേഷന്റെ ഭാഗമായിട്ട് മാസത്തിൽ ഒരിക്കലെന്ന രീതിയിൽ ഓരോ ബാച്ചിലാണ്. സോ വെൻ ഐ വാസ് ഇൻ ദ ഫിഫ്ത് സ്റ്റാൻഡേർഡ്, ഐ സ്റ്റിൽ റിമെംബർ മൈ ബാച്ച് വാസ് ബി, ഐ വാസ് ഇൻ 5B, ആൻഡ് ദിസ് ലിറ്റററി അസോസിയേഷൻ പ്രോഗ്രാം. Before beginning, I must also give you an intro of my appearance back then. I'm not arguing that I'm such a student these days, but then way back in, say, 2000 something, and I'd be acclimated to something, 1998 I suppose. Way back then, I somewhat had a startling resemblance with Pachakudra and Sankaranathan. I'll give you that idea, Mardash, something. I had a stark resemblance with him. Or maybe Gangadhar and Shaktipal series and all. I had a very, you know, Sodapupi Kannadi and Adhumalathur appearance of him. It was so dark. Not that I am not dark now, but I looked in that sense even ugly. And people used to make fun of me with a lot of varied comments. And it is that school which made me absolutely feel inferior. Enda Abhagarsadagata Motta Kudal, Avada Panchayatu Vala. It made me absolutely insecure and uncomfortable. So our school, year appearance of which I go to my school, and then I was a student, marks are the average of 70-80, this 70-80 is not a hard time, because 99 is not a hard time. So if you go to my school, you have to go to my school, nobody cares, your teachers do not speak to me. I am not accusing that they did not speak to me because of my color, but then due to some odd reason, they ignore me. If at all they speak to me, that is good. Catch a fight. Cheetah varayano, then we tell you kado, but again, I'm telling you. So, but deal then, I didn't have to get into both of the manager and the speaker. You need to play with me. Aadhyam hai ka atas, you may indi wa. You need to be association. Because the association was, you know, some people are going to go, they had to divide all the activities and others. I was so keen on acting. They never let me act. Instead, they started dividing the activities. Welcome speech for other countries, vote of thanks for other countries, English speech in class and the middle of the middle of the group, you know, Malayala speech in the middle of the group. You were extra located, Hindi speech for other countries. And Ananda sir, മൂട്ടി പോയ ആ സ്കൂളിന്റെ ICIC ആയിരുന്നു സിലബസ്. ആ ഒരു ഭാഗ്യം ഉണ്ട്. ആ സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു കാര്യം എനിക്ക് ഒന്നാം ക്ലാസ് ഒന്ന് ഹിന്ദി ഉള്ളു. ആൻഡ് സംഹവ് ഐ കുഡ് ഹാൻഡിൽ ഹിന്ദി സംവട്ട് ബെറ്റർ ദൻ മൈ ക്ലാസ്മേറ്റ്സ്. നോട്ട് സെയിങ് ദാറ്റ് മൈ ഹിന്ദി ഈസ് ഗുഡ്, ബട്ട് ദാറ്റ് മൈ ഹിന്ദി വാസ് ബെറ്റർ ദാൻ മൈ ക്ലാസ്മേറ്റ്സ് ബാക്ക് ദെൻ. സോ ദീസ് പീപ്പിൾ ഹാഡ് ടു അൾട്ടിമേറ്റ്ലി കം ടു മീ ഫീഡിംഗ് മീ ദേർ വേർ സ്പീച്ച്. ഐ വാസ് മോർ ദാൻ ഹാപ്പി ടു ഡു ദാറ്റ് ബിക്കോസ് ദാറ്റ് ഏജ് ഈസ് ആൻ ഏജ് വെയർ വി ആർ അറ്റൻഷൻ സീക്കിംഗ്. നമുക്ക് ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ വേണ്ടി നമുക്ക് ഒരുപാട് താല്പര്യമുള്ള ആ പ്രായത്തിന്റെ തുടക്കമുള്ള ഒരു പ്രായമുണ്ടെന്ന് വസ്തുക്കളാണ്. സോ ഐ വാസ് സോ ഹാപ്പി ടു ഓഫർ ദാറ്റ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞങ്ങളുടെ അവിടുത്തെ തീം എന്ന് പറയുന്നത് ഹ്യൂമൻസ് എസ് ഓട്ടോമേറ്റോൺസ് എന്ന് ഹിന്ദിയിൽ ഒരിക്കലും മനുഷ്യർ യന്ത്ര മനുഷ്യരായി മാറുന്നു, അല്ലെങ്കിൽ നമുക്ക് മെക്കാനിക്കലായി മാറുന്നു, മൊബൈൽ കൊണ്ട് ഉപയോഗം തുടങ്ങിയില്ല, പക്ഷേ ഈ കമ്പ്യൂട്ടറും അങ്ങനത്തെ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുന്നു, നമ്മുടെ വാല്യൂസ് എല്ലാം റോഡാവും എന്ന രീതിയിലുള്ള ഒരു ടോപ്പിക് ആയിരുന്നു എനിക്ക് നമ്മൾ. അപ്പൊ ആ ടോപ്പിക്കിൽ ഏകദേശം ഒന്നൊന്നര ആഴ്ചയോടെ ഞാൻ ബുക്ക് ചെയ്തു. ഐ പ്രിപ്പയർ എ സ്പീച്ച്. ഐ സോട്ട് ഹെൽപ്പ് ഫ്രം മൈ ടീച്ചേഴ്സ്. എപ്പോഴും എനിക്ക് ഏറ്റവും സപ്പോർട്ടീവ് ആയിരുന്നു ആരും മൈ സ്പീച്ച് സ്പീച്ച്. ഐ തിങ്ക് ഐ ഗോ ടു സ്പീക്ക് വിത്ത് യു. എ ടീച്ചർ ക്യാൻ മേക്ക് ഓർ ബ്രേക്ക് യുവർ ലൈഫ്. എനി ടീച്ചർ ഫോർ ദാറ്റ് സ്പീക്ക് ക്യാൻ മേക്ക് ഓർ ബ്രേക്ക് യുവർ ലൈഫ്. എന്നെ സംബന്ധിച്ചിടത്തോളം ലുക്ക് ബാക്ക് ടു മൈ സ്കൂൾ ഡേയ്സ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ 10th ക്ലാസ് വരെ അല്ലെങ്കിൽ പ്ലസ് ടു വരെ എന്നോട് ഏറ്റവും സ്നേഹത്തോടെ എന്ന് പറയുന്നത് എൻ്റെ ലാംഗ്വേജ് ടീച്ചേഴ്സാണ്.
they've been so kind to me. When you use that word, our word of a Tinta by the Guru Sadhguru. So a teacher can make a break your life. And that life will be able to support you in the language teachers. Malayalam, Hindi, English teachers have been so generous. And the others have been vice versa. And people are going to the open house and the parents are going to and the science teacher will be able to class. And in my class, I will be able to get to the other side. One, I used to write. Class, I used to write. I used to write. I used to play piano. Organ wire. So coming back to my speech, I prepared it for 2 weeks. I sought assistance from my Hindi teachers and all. I still remember Dr. Ganesh നിങ്ങൾ ആദ്യം ചെയ്ത മൂക്കിൽ നിങ്ങളോട് ചെയ്യണമെന്ന് പറഞ്ഞൊരു കാര്യമേ ചെയ്യുന്നു. ഐ ലേൺ മൈ സ്പീച്ച് ബൈ ഹാർട്ട് വേർഡ് ബൈ വേർഡ്. അധ്യാപകവും അധ്യാപകവും എന്റെ പേരെ ദോസ്തോ ഛാത്രാവും മറ്റൊരു കുറച്ചു പറഞ്ഞ് ബൈ ഹാർട്ട് പഠിച്ച് എന്നാ അതുവരെ ബൈ ഹാർട്ട് എന്റെ പേരെ അധ്യാപകവും പറഞ്ഞിട്ടുള്ള അതുവരെ ബൈ ഹാർട്ട് ഇങ്ങനെ ബൈ ഹാർട്ടൊക്കെ പഠിച്ച് നാളെ ആ പരിപാടി എനിക്ക് ഞാനൊന്ന് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഒരു ടെൻഷൻ of course nobody likes me as such, nobody comes to me and speaks to me, but I'm absolutely confident and I believe that this would be a landmark speech in my life. I'm like, okay, the more I'm going to speak and the whole thing is going to change, all the teachers are going to respect me, they're going to come and speak to me in new ways, I want to make a lot of friends. I was so excited. The next day comes, just Tuesday morning, 20 class in the academy of preparation and then there are all the people whichever they were all about and then they were dancing with you. ഉച്ച കഴിഞ്ഞപ്പോഴേക്കാണ് സ്റ്റേജ് ഒന്ന് സെറ്റ് ആയി തോന്നുന്നത്. സ്റ്റേജിൽ ഡെക്കറേഷൻ കിട്ടും, ഡെക്കറേഷൻ കഴിഞ്ഞ് സ്റ്റേജ് സെറ്റ് ആകുമ്പോൾ സ്റ്റേജ് സെറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ ചുമ്മാ എന്നൊരു ഒന്നും ടീച്ചേഴ്സ് പറഞ്ഞു നിങ്ങൾ പോയി പ്രാക്ടീസ് ചെയ്യണം. ഞാൻ നിങ്ങളോട് പറഞ്ഞ അതേ അഡ്വൈസ് പ്രാക്ടീസ് ബിഫോർ യു സ്പീക്ക്. സോ ഐ ഗോ ടു ദ പോഡിയം, ഐ ഇമാജിൻ ആൻ ഓഡിയൻസ്, ഐ ടെൽ സ്പീക്ക്. മേരെ പ്യാരെ ദോസ്തോ, ആജ് കി പ്രോബ്ലം യേ ഹൈ, ഹദർ മസാല പ്രോബ്ലം പാസ് ഹൈ. പൂരി പ്രശ്നം ഞാൻ സോ കോൺഫിഡൻറ്റ്, ഹായ് എത്ര മനോഹരമായി ഞാൻ പ്രസംഗിക്കുന്നു എന്ന് രസമാണ്. Slightly some jitters and fritters are starting to get over me. I don't know what to do. ഇത് കഴിഞ്ഞ് ഈ ആങ്കർ ചെയ്യുന്ന എന്റെ സുഹൃത്ത് മൈക്കിൽ പോയിട്ടുണ്ട്. ആനന്ദ് കെ ടു സ്പീക്ക് അബൌട്ട് ദ ടോപ്പിക് ഇൻ ഹിന്ദി. ഇവിടെ നിന്ന് അവൻ പറയാണ് അല്ലെ, അവൻ പറയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നു സ്ക്രീനിന്റെ പുറകെ. ഞാൻ അടുത്ത് ഇറങ്ങാൻ വേണ്ടി കയ്യിൽ നിങ്ങൾ പറഞ്ഞ സാധനം ഒരു കയ്യിൽ ആ പേപ്പറിൽ എനിക്ക് ഇവിടെ വിളിച്ചു കഴിഞ്ഞു. അവിടെ എങ്ങനെയെങ്കിലും പറഞ്ഞു എന്നാൽ നോക്കുന്നു ഞാനിങ്ങനെ ആസ് എ ഫാമിലി ഐ ട്രീ ആൻഡ് ഐ എം റൂട്ടഡ് ഇൻ ദ സ്പേസ്. ഞാനിങ്ങനെ നിൽക്കണം. അപ്പൊ അവൾ ഇങ്ങനെ കേട്ടില്ല ആ നിന്റെ പേര് ചെല്ല് എന്ന് പറയും.
ഓഡിയൻസിനെ കണ്ടപ്പോൾ തന്നെ ഹൃദയം പോയി. നോക്കിയതാണ് എനിക്ക് തോന്നുന്നു അതിനെ തൊട്ടു മുമ്പ് സംസാരിച്ചവർക്ക് എട്ടടി പൊക്കാറില്ല തിന്നെടുത്ത് ശ്രദ്ധിക്കണോ അതിനുവേണ്ടി ഒന്നും ചെയ്യാം. അപ്പോഴത്തേക്കും വെറുതെ പിടിച്ചു വെറുതെ പറഞ്ഞിട്ട് നമ്മൾ
അപ്പൊ നമ്മൾ ഡിസൈൻ ഒക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ബട്ട് എട്ടാം ക്ലാസ് വരെ എനിക്കൊരു പബ്ലിക് സ്പീക്കിംഗ് ഫോറം കിട്ടി എന്ന് പറയുമ്പോൾ എന്ത് കാര്യം? എട്ടാം ക്ലാസ് എനിക്ക് പിന്നെ ഒരു അവസരം കിട്ടി അല്ലേ? എട്ടാം ക്ലാസ് എന്താ പറ്റിയതല്ലോ? എട്ടാം ക്ലാസ് എനിക്കൊരു പുതിയ ക്ലാസ് ടീച്ചർ ടു മേക്ക് തിങ്സ് വേഴ്സ് ഹി വാസ് എ മാത്തമാറ്റിക്സ് ടീച്ചർ. എന്നെ ഏറ്റവും കൂടുതൽ മാത്സ് ടീച്ചർമാർ, പക്ഷെ മറ്റ് മാത്സ് ടീച്ചർമാരെ ഉദ്ദേശിച്ച് നോക്കുമ്പോൾ ഈ മനുഷ്യൻ കുറച്ചും കൂടെ ഒക്കെ മനുഷ്യൻ പറ്റുമെന്ന് ചോദിച്ചു. എന്നാ ആദ്യമായിട്ട് ക്ലാസ് ലീഡർ ആക്കിയത് ന്യായം, പക്ഷെ പിന്നീട് രസമായിട്ട് പറഞ്ഞു. എന്താ ഏറ്റവും തെളിവ് ഇതിന്റെ ക്ലാസ് ലീഡർ ആക്കിയ അവൻ ശരിയോട് പറഞ്ഞു പറഞ്ഞു. ഐ വാസ് മെയ്ഡ് ദ ക്ലാസ് ലീഡർ പ്രിൻസിപ്പൽ. ആൻഡ് ആ സമയം ഞാൻ നമ്മളെ ചോദിച്ചു, ആ രണ്ടാഴ്ച ഞാൻ എന്റെ കഴിവുകളെല്ലാം കൊടുത്തെടുത്തു. ചരിത്രത്തിൽ ആദ്യമായിട്ട് പുള്ളി ഈ രണ്ടാഴ്ചയാണ് ക്ലാസ് ലീഡർക്കുള്ള ലീഡർക്ക് പോയത്. എനിക്ക് വേണ്ടി പുള്ളി ഒരാഴ്ച കൂടെ വീട്ടു ഇൻട്രസ്റ്റ് ബൈ മൈ ഇയാൾ ആ കൊല്ലം അവിടെ ആ സ്കൂളിൽ ജോയിൻ ചെയ്ത ടീച്ചർ കൂടിയാണ്. സോ ഹി ഡസൻ നോ മൈ പാസ്റ്റ്, അതാണ് ഇത് ഏറ്റവും വലിയ. അതുകൊണ്ട് ആക്കിയത് എന്റെ പഴയ കഥകളൊന്നും അറിയില്ലേ, പ്രസംഗിച്ച വലിയ കഥകളൊന്നും. എന്നിട്ട് ഈ എട്ടാം ക്ലാസ് ലിറ്ററേഷനും ലിറ്ററേഷനും അപ്പോഴേക്കും ബാച്ചസ് ഒക്കെ ഷഫിൾ ആയി, പല പല ബാച്ചസാണ്. എട്ടാം ക്ലാസ് തൊട്ട് സ്കൂളുകളിലുള്ള ഒരു സിസ്റ്റം ഒക്കെയാണെന്ന് വെച്ചാൽ ബാച്ച് ഷഫിൾ ചെയ്യുമ്പോൾ ടീച്ചേഴ്സ് ഇപ്പോഴും നമുക്ക് അറിയാം വൃത്തിയൊക്കെ ഇടപാട്. എട്ടാം ക്ലാസ് തൊട്ട് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ് തൊട്ട് ബാച്ച് ഷഫിൾ ചെയ്യുമ്പോൾ നടത്തുന്നത് ഒരു വൃത്തിയൊക്കെ ഇടപാടെന്ന് പറഞ്ഞാൽ ക്ലാസ്സിലെ ഷഫിൾ ചെയ്യുന്നത് മാർക്കിന്റെ ബേസിസ്. അപ്പൊ ഏറ്റവും വലിയ 99 മാർക്ക് മേടിക്കുന്ന പഠിപ്പിസ്റ്റുകളൊക്കെ ഒരു ബാച്ച്, ഈ 80-90 മേടിക്കുന്ന ഞങ്ങളെ പോലത്തെ ഒളിമ്പിസ്റ്റുകളൊക്കെ വേറൊരു ബാച്ച്. ഞങ്ങളുടെ കാലം കുറച്ച് ഒളിമ്പിസ്റ്റുകളുണ്ട് പുറത്തെന്ന് പറയാനുള്ളത്, അവന്മാർ ഒക്കെ വേറൊരു ബാച്ച്. ഇങ്ങനെയാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ഇല്ല, ഈ രണ്ടിന്റെ നടുക്കുള്ള ഒരു ബാച്ച്. അപ്പൊ ഞങ്ങളുടെ ബാച്ചിൽ അദ്ദേഹം ഒരു ക്ലാസ് ടീച്ചർ ആകുന്നു, മാത്സ് പഠിപ്പിക്കുന്നു, എങ്ങനെ ലീഡർ ആകുന്നു. സോ വൺ ഫൈനൽ ലിറ്ററി അസോസിയേഷൻ കംസ് ഫോർത്ത് ആൻഡ് ദിസ് മാൻ കംസ് ടു മീ, ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഹി കംസ് ടു മീ ആൻഡ് ആസ്ക്ഡ് മീ to prepare an English speech. And I'm like, okay, I was waiting for this opportunity. Come on, I'll prove everybody wrong. I'm going to have a problem with you. But this time I know where I went wrong. I'm going to rock. I was very happy. I started preparing the speech. This time I got a little bit of food there. Because I was able to prepare a class. I got a little bit of food there. So support I got. Ground support I got. Topic I got. That was something I started preparing it. And പ്രിപ്പയറൊക്കെ ചെയ്ത് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ടീച്ചേഴ്സൊക്കെ പറഞ്ഞിരിക്കുന്നു, കൂട്ടുകാരെ പറഞ്ഞിരിക്കുന്നു, ഇടയ്ക്ക് ഇത്ര ദിവസം ക്ലാസ് ഇരുന്ന് സംസാരിക്കുന്നു, സ്പീക്ക് ആവുന്നതെന്ന് പറയുന്നു. ഭയങ്കര ഷോ. ഈ ഷോയുടെ അവസാനം നാളെയാണ് പരിപാടി. ഇന്ന് ഉച്ചയ്ക്ക് അതോ വൈകിട്ടോ ഈ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ എന്നെ കാണാൻ വരുന്നു, മാത്സ് ടീച്ചറാണ്, എന്നെ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു എന്നിട്ട് വേറെ വ്യക്തിയുണ്ട്, വ്യക്തി സോറി വെട്ടിനുണ്ട് വ്യക്തി വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു ടുമോറോ സാർ ലിറ്ററി അസോസിയേഷൻ റൈറ്റ്, അവിടെ പേര് ഞാൻ പറഞ്ഞു, യു വിൽ ബി ഡെലിവറിങ് ദി ഇംഗ്ലീഷ്. ക്ലാസ്സിൽ ഒരു ട്വിസ്റ്റ് സംഭവിച്ചു. ഈ ട്വിസ്റ്റ് കാരണം
In my 10th standard, again we were regrouped. Moon batch A, B, and C, etc. We were regrouped. Regrouped in a pretty class in a moon, I'm a good player from the table. I became the so called hopeless batch in the moon of the better. I mean, hopeless batch in my Canada class teacher. They entrusted a teacher who was teaching this thing. And the perceptions were about a market. Civil service will be the poor. But if we can have an adder and an adder in the washroom, teaching it to one person. His name is Mahesh. I'm not scared to say his name anywhere. He is the one, when I'm in the movie, I'm going to look in the movie. I just thought of the Mahesh Mahesh. Mahesh Mahesh was a class teacher. I was a little bit of a child. I was a little bit of a child. 100% pass percentage of the unquote prestigious. I was a little bit of a child. I was a little bit of a ശനിയും ഞായറും വരെ ഞങ്ങളെ ഹോസ്റ്റലിൽ എത്തി പഠിപ്പിക്കുന്ന ഞാൻ ഡേ സ്കോളറാണ്. ശനിയും ഞായറും വരെ ഹോസ്റ്റലിൽ എത്തി വൺ ബൈ വൺ പഠിപ്പിക്കുന്ന ഉത്തരവാദിത്വം രമേശ് മാഷും മഹേഷ് മാഷും അങ്ങനെ 10th ക്ലാസ്സിൽ ഞങ്ങൾ മഹേഷ് മാഷ് പഠിപ്പിക്കാൻ തുടങ്ങി. മഹേഷ് മാഷ് ആദ്യ ക്ലാസ്സിൽ തന്നെ പറഞ്ഞൊരു കാര്യം, എന്നെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഇങ്ങനൊരു ടാലന്റ് ഉള്ളതുകൊണ്ട്. പക്ഷെ നിങ്ങൾ ആരും ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്താലും അറ്റ് ദി എൻഡ് ഓഫ് ദ ഡേ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ വേറെ മിനിമം പഠിക്കാനുള്ള എഫേർട്ട് നിങ്ങൾ എടുക്കുകയും ഐ ഡോണ്ട് വോണ്ട് എനിത്തിങ് ഐ ഡോണ്ട് വോണ്ട് ടു സ്കോർ റാങ്ക്, ഐ ഡോണ്ട് വോണ്ട് ടു സ്കോർ 90%. ബട്ട് ഞാൻ നിങ്ങളോട് പറയാത്ത പോലെ, ഇഫ് യു തിങ്ക് യു ക്യാൻ സ്കോർ 40 മാർക്സ്, എയിം ഫോർ 60 and score 50 ആൻഡ് ഹൗ. നിങ്ങൾക്ക് 40 മാർക്ക് എനിക്ക് തോന്നുന്നു തോന്നുന്നുണ്ട്, ഇനി നിങ്ങൾ 60 ജയിച്ചിട്ട് 50 കഴിച്ചു എന്ത് വ്യത്യാസം വേണ്ടി കാണിച്ചു. കുഴപ്പം വരുമ്പോൾ ഞാൻ മീശ കിട്ടും കണ്ണൊക്കെ കിട്ടും, പക്ഷേ ഐ വോണ്ട് ബി ക്രിട്ടിക്കൽ. മാഷ് തന്ന കോൺഫിഡൻസ് ഞങ്ങൾ നല്ല അസലായിട്ട് അറിയിപ്പി. ബാക്കി രണ്ട് ബാച്ചുകാരെയും അസൂയപ്പെടുത്തിക്കൊണ്ട് അല്ല, ബാക്കി രണ്ടുപേരും സയൻസും മാത്സും ഫുൾ ടൈം പഠിച്ചു. അതിന് ചരിത്രമൊക്കെ പറഞ്ഞു, ഹിറ്റ്ലർ എന്തുകൊണ്ടാണ് ഹിറ്റ്ലർ എന്ന് വിളിച്ചത് എന്നൊക്കെ പഠിച്ചത്. ചരിത്രം ബൈഹാട്ട് പഠിക്കാതിരുന്നു 10th class. അതൊരു ബൈഹാട്ടായിരുന്നു. ഹിസ്റ്ററി വന്നപ്പോൾ മാഷ പറഞ്ഞു ബൈഹാട്ട് പഠിക്കുന്നല്ലേ ഹിസ്റ്ററി സ്റ്റുഡി അണ്ടറൈസ്. വൈ ഹിറ്റ്ലർ ഇസ് നോട്ട് കോൾഡ് ഡിക്ലേറ്റ്? വൈ? ബിക്കോസ് ഹി വാസ് അലൈവ്. നോബഡി ഡെയർ ടു കോൾ ഹിം ഡിക്ലേറ്റ്. ഹിറ്റ്ലർ മരിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മളയാളെ ഏകാധിപതി എന്ന് വിളിക്കാൻ നേരിടുന്നത്. ഹീറോ നീ വിളിച്ചില്ല, ആകെ ഒരാളെ വിളിച്ചു ആരാ ചാളിച്ചു. സോ അങ്ങനെ 10th class മാഷ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ആവുന്നു. അപ്പോഴേ എൻ്റെ ആകർഷണത്തേക്ക് മാറ്റമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ പിയാനോ വായിക്കും, എനിക്ക് കഥ എഴുതും. ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് 8th class 9th class സമയത്താണ് 7th class വെച്ചത്. ഞാൻ ഈ പറഞ്ഞ ജിതേഷ് ഭാഷയുടെ കാര്യങ്ങളോട് പറഞ്ഞു. ഒമാനിൽ വിളിച്ച അധ്യാപകൻ്റെ അവാർഡൊക്കെ മേടിച്ചു. ജിതേഷ് ഭാഷ 7th class ഒമാനിലേക്ക് കിട്ടി. പിന്നെ എൻ്റെ ദുരന്തമായി. കാരണം 7th class വരെ ഞാൻ ക്ലാസ്സിൽ നിന്ന് കഥയൊക്കെ എഴുതിയാലും അപ്രീഷിയേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. മാഷ് 10th class വരെ പോയിട്ട് പറയും, 6th class ഇങ്ങനെ ഒരു പയ്യനുണ്ട്, ഭാവിയിൽ വലിയ എഴുത്തുകാരനായിട്ട് വരും, നല്ല കഥകളൊക്കെ എഴുതും. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. 8th class ആയപ്പോഴേക്കും എന്നെ പഠിപ്പിക്കാൻ പറഞ്ഞ മലയാളം ടീച്ചർ തന്നെ എന്നോട് ചോദിച്ചു, ഈ കഥ എന്നോട് കേട്ടിട്ട് നീ എന്താ പറയുന്നത്, ഇത് വേറെ പണിയോ എന്ന് ചോദിച്ചൊരു ടീച്ചർ. അപ്പം എൻ്റെ ഫ്രണ്ട് ദിവസം ഓപ്പൺ ഹൗസ് വിത്ത് മൈ പേരൻസ് കെയിം ആൻഡ് എ സയൻസ് ടീച്ചർ ഓഫ് മൈൻ ട്രൈ ടു കണ്ടീഷൻ മൈ പേരൻസ് ബൈ സെയിം ഈ ലോകത്ത്. ആ ചോദ്യം എനിക്ക് ഇന്ന് ആ ടീച്ചർ എൻ്റെ കയ്യിൽ കിട്ടിയതിന് നല്ല മറുപടി ആയിരുന്നു. എൻ്റെ അപ്പോൾ ചോദിച്ച ചോദ്യമാണ്, ഈ ലോകത്ത് കഥയും കവിതയും ഒക്കെ എഴുതി രക്ഷപ്പെട്ട് കാശുണ്ടാക്കി ഒരാളെങ്കിലും നിങ്ങൾ പരിചയമുണ്ട്? ഇവനിതൊക്കെ എഴുതി വെറുതെ റോഡിൽ അല്ലെങ്കിൽ എഴുതി നടന്നിട്ടില്ല. ഇവനോട് മര്യാദയ്ക്ക് സയൻസിലും ഇവന് ബുദ്ധിയുണ്ട്, വേണം എന്ന് വെച്ചാൽ ഒരു മാർക്ക് കിട്ടും. ഇവനോട് മര്യാദയ്ക്ക് സയൻസിൽ ഫോക്കസ് ചെയ്യണം. ബുദ്ധി ഉണ്ടാക്കി കാര്യമല്ലോ, സയൻസ് ടീച്ചേഴ്സും മാത്സ് ടീച്ചേഴ്സും നമുക്ക് പൂരം കറിയാണ്, ഫുൾ ടൈം അടിയാണ്, നമുക്ക് പഠിക്കാൻ തോന്നില്ല. സ്നേഹിക്കുന്നത് ഇവരാണ് ഇവരോട് സ്നേഹിക്കും. സോ ആ ഒരു കോണ്ടെക്സ്റ്റ് അങ്ങനെ പറഞ്ഞ ടീച്ചർ വരുന്നുണ്ട്. സോ അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ 10th class 9th class ഒരു സംഭവം, 9th class ഒരു അച്ഛൻ പറഞ്ഞ ടീച്ചറൊക്കെ പോയി. ആ അച്ഛൻ ക്ലാസ്സിനോട് ചോദിച്ചു, ഇവിടെ കഥയും കവിതയും കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ്സ് കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ പരിപാടി കേട്ടു എഴുതാറുണ്ട്. എനിക്ക് വോണ്ടഡ് മീ ഡോക്ടർ ഷാജി ഫാദർ ഷാജി പുത്തൻ പോലും ഷാജി അച്ഛൻ എന്നോട് ആ കഥ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അച്ഛനാണ് എനിക്ക് ആദ്യമായിട്ട് ഞാൻ എഴുതിയൊരു കഥയ്ക്ക് ഒരു അവതാരി ഫോർവേഡ് എന്നു പറയും. ഏറ്റവും ആദ്യം ഒരാൾ കേട്ടു ആ സാധനം എഴുതി തന്ന അച്ഛൻ. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, സാഹിത്യം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ആയുധമാണ്, നീ ഇനിയും എഴുതി കൊടുക്കുന്നത് പറഞ്ഞു മാഷ് എഴുതിയ ഒരു അച്ഛൻ എഴുതിയ ഒരു അമ്പുകം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ അപ്പോഴും ഞാൻ ആകർഷണം കൂടാതെ അങ്ങനെ 10th class 10th class കാര്യം ബ്രാഞ്ച് മെഡിക്കലൊക്കെ പഠിക്കുന്ന കാലമാണെങ്കിലും എന്തുകൊണ്ട് 5th class 6th class 7th class സാധനം 10th class ഉണ്ട്. ലിറ്റററി അസോസിയേഷൻ, സോ 10th class ലിറ്റററി അസോസിയേഷൻ ഉണ്ട്.
സ്വാഭാവികമായിട്ടും വീണ്ടും ഓരോരുത്തർ ഓരോ പരിപാടി ചെയ്യാൻ തുടങ്ങി. എനിക്ക് വലിയ ബുക്കുണ്ട്, ഞാൻ ശുഭാസനം തുറന്നു നോക്കി. അങ്ങനെ എനിക്ക് മഹേഷ് സാർ ഉത്സവ ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങിട്ട് എന്നെ വിളിച്ചിട്ട് ആനന്ദ്, ഐ വോണ്ട് യു ടു സ്പീക്ക് അബൌട്ട് ദിസ് ടോപ്പിക് ഇൻ ഇംഗ്ലീഷ്. ആനന്ദ് ഈ ടോപ്പിക്കിൽ ഇംഗ്ലീഷിനെ കുറിച്ച് സംസാരിക്കണം. അപ്പോഴേക്കും ഞാൻ ഭയങ്കര കെട്ടുണ്ട് തലേദിവസം പറയാറില്ലേ, കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല സാർ ഇന്നലെ അവിടെ അവരൊക്കെ ഉണ്ടല്ലോ, വലിയ പഠിച്ച സാർ കേട്ടില്ലേ, എന്റെ അഞ്ചാം ക്ലാസ്സിലെ വിശ്വപ്രസ്തമായ പ്രശ്നം സാർ കേട്ടില്ലേ, സാർ കേട്ടില്ലാന്ന് തോന്നുന്നു, വലിയ പരിചയമില്ലാന്ന് തോന്നുന്നു. ഞാൻ ഭയങ്കര സംഭവമാണ്, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ചുമ്മാ വെറുതെ സാറിന് സാറിന്റെ കൊളീഗ്സിനെ മുമ്പിൽ നാണം കെടാന്ന് ഒരു പ്രയോജനമില്ല, അപ്പോൾ സാർ വേറെ ആളുണ്ട്. മഹേഷ് സാർ പറഞ്ഞ മറുപടി ഇതറിയാം, ഇത് ഞാൻ മറക്കില്ല. ആ മറുപടിയിലാണ് ഞാൻ ഇന്നും പിന്നോട്ട്. നിന്നോട് ആനന്ദ് അസോസിയേഷൻ വരുന്നുണ്ട്, വിൽ യു ഡെലിവർ സ്പീച്ച് ഇൻ ഇംഗ്ലീഷ് എന്നല്ല ഞാൻ ചോദിച്ചത്, ഞാൻ നിന്നോട് പറയുകയാണ് ചെയ്തത് ആനന്ദ് ലിറ്ററി അസോസിയേഷന് ഇപ്രാവശ്യം ഇംഗ്ലീഷിൽ you will speak in English on the topic in this literary association and again I have commanded you, so there is no escape. Onnu padari onnu padari appol enikku pattilla njan enikku parna prashnam enne enne kondu sir kedikkilla sir nu varana maaru enikku garayil varu nu mumbai idikku kondu pattilla sir enna onnu njan thorthu vichu next nu mumbai rakshi ingane enna thorthu vichu sir ingane parna he touched me like that and says, and the mundo ile kandu nokkidhu Anand, I don't give a damn about what my colleagues think about me. I don't care about what your friends think about me. Anand, do you like me? I said, yes, I like you. I'm going to play to another devil. I like you. Anand, I trust you. Anand, I trust you, and you are doing it correct about me. ഞാൻ ട്രസ്റ്റ് പറയുമ്പോൾ ഇവിടേക്ക് തൊട്ടതാണ്, ഐ ട്രസ്റ്റ്. ആ തൊടല് ഇറങ്ങി ചെന്ന എന്റെ ഹൃദയത്തിലേക്ക്, ആ മൂമെന്റിൽ ഐ ഡോണ്ട് നോ വെദർ ഐ ബി എബിൾ ടു ലിവ് അപ്പ് ടു ദാറ്റ് ബിലീഫ് ഓർ നോട്ട്. ഇനി വേറെ ബേർഡ് ഈ അഞ്ചാം ക്ലാസിന്റെ അഞ്ചു കൊല്ലത്തെ ഒന്നാം കാലത്തിന്റെ മുകളിലേക്ക് ഒരു വലിയ കൈയിലെടുത്ത് വെച്ച് പോലെ ആ ട്രസ്റ്റ്. പക്ഷെ ഐ ന്യൂ വൺ തിങ് ഐ ട്രൈ മൈ ലെവൽ ബെസ്റ്റ് നോട്ട് ടു ലെറ്റ് ദിസ് മാൻ ഡൗൺ. കാരണം ഈ വാക്ക് ആറ് കൊല്ലത്തെ എന്നോട് ഒരാളും പറഞ്ഞു, നോബഡി ഹാസ് ടോൾഡ് മീ ദാറ്റ് ദേ ട്രസ്റ്റ് യു ഫീൽ ദാറ്റ് I don't know what all I did. I went to all extremes. I tried to accumulate all knowledge. I googled nulla ko chori kare topic ko kya varai. I went and met people. I spoke to my parents. I spoke to my friends. I spoke to my teachers. I collected as many data as I can. Remember, I had to speak only for 5 minutes. 5 minutes is like a million. Thank you. Disqualification. So, aa naalu naalda meeti nirthi arikkuvanulla athrayum practice cheyyu. Kalayosam veendum poi stage munnil nu ഐ യൂണിവേഴ്സിൽ പോയി. അന്ന് ആ അഞ്ചാം ക്ലാസ്സിലെ അനുഭവമുണ്ട്, ഞാൻ ഒരു കുട്ടിയും കൂടെ പഠിച്ചു. അഞ്ചാം ക്ലാസ്സിൽ എന്താ പറ്റിയെ, ആരുമില്ലാതെ പ്രസംഗിച്ചിട്ട് പെട്ടെന്ന് ഒരു 400 പേരെ കണ്ടപ്പോൾ ഐ കരീഡ് കരീഡ് ചൂടായിട്ട് ഞങ്ങൾ എൻ്റെ ക്ലാസ് 10-ാം ക്ലാസ്സായിട്ട് ചങ്ക് ക്ലാസ് ഒരേപോലെ തന്നെ 40-ാം 45-ാം ആയിരുന്നു. അത് എക്കറേ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ അറിയാലോ എൻ്റെ അവസ്ഥ, അവന് അഞ്ചാം ക്ലാസ്സിലൊക്കെ. അപ്പൊ എനിക്ക് ഇപ്രാവശ്യം നമ്മുടെ സാറ് ഇപ്പൊ എല്ലാവർക്കും മൈസാറിന് വെച്ച് ചെണ്ടാവും, നമുക്ക് സാറിനെ കെട്ടോ ചെയ്യാൻ പറ്റും. സോ എനിക്ക് സഹായം, ആ നീ പറയണം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒന്ന് അവിടെ ഇന്ന് വരാം, ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. ഈ 45 പേരും എല്ലാ പണിയിട്ടിട്ട് ഒരു അരമണിക്കൂർ റിപ്പീറ്റ് ചെയ്യുന്നു. ആ അരമണിക്കൂർ ഞാൻ 4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് സാധനം കഴിഞ്ഞു. ഇതൊക്കെ കൊണ്ട് ഞാൻ നന്നായി എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. കഴിഞ്ഞു 2-20 ആയി, വീണ്ടും ആ റിപ്പീറ്റേഷൻ കുറേ പേർ ഇലച്ചു വാങ്ങി വരുന്നു. അതും അന്ന് കൊച്ചു കുട്ടികളാണ്, ഇന്ന് 30-ാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും ഉള്ള കുറേ ആൾക്കാരാണ് ഒരുമിച്ച് വരുന്നത്. ഇതിൽ 10-ാം ക്ലാസ്സിൽ വരുന്നവർക്ക് ഒരു പ്രത്യേക ഫേഷ്യൽ അപ്പിയറൻസ് കൂടി ഉണ്ട്. എന്താ, ആഫ്റ്റർ ദാറ്റ് ഗ്രേറ്റ് സ്പീച്ച് ഇൻ ദ 5th standard, വി ആർ വെയിറ്റിംഗ് ഫോർ യുവർ അദർ ബ്ലണ്ടർ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന കുറേ അംഗങ്ങളും ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇപ്രാവശ്യം മുട്ടുമ്പോൾ ഞങ്ങൾ തന്നെ ഇത് ട്രോളിങ് അല്ലെങ്കിൽ ട്രോൾ എന്ന് പറഞ്ഞു ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇവിടെ പ്രസംഗം കൊടുക്കുന്നത് കാണാൻ. അദ്ദേഹം വീണ്ടും ഇരിക്കാറുണ്ട് വൺ ബൈ വൺ സ്പീച്ച് ഓർഡർ സ്റ്റാഫിലാണ്, മറ്റേ ഗസ്റ്റിൻ്റെ സ്പീച്ച് ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്പീക്കർ വിളിച്ചു തുടങ്ങി. വീണ്ടും എൻ്റെ വേറൊരു ക്ലാസ് റൂമിൽ ചെക്ക് ചെയ്യുന്ന ആ കുറിച്ച് നെക്സ്റ്റ് മിസ്റ്റർ ആനന്ദ്,
Master Anand will speak on this topic in English. കഴിഞ്ഞ പ്രാവശ്യം പോലെ ഫീറ്റ് സ്റ്റക്ക് പോയത് പോലെ തന്നെ ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ ഹാർട്ട് പക്ഷേ ഓൾസോ ലേൺ വൺ മോർ ആർട്ട്. ഈ കൈ പറയുന്നത് നിർത്താൻ വേണ്ടി ഐ ഹാഡ് ലേൺ. ഈ ഒരു പക്ഷെ മഹേഷ് സാറിൻ്റെ ആ നൃത്തത്തിൽ നിന്നായിരിക്കും എനിക്ക് വിദ്യ തോന്നുന്നു. ഞാൻ ആ പോഡിയത്തിൽ എന്തെങ്കിലും നൃത്തം അടുക്കടിയില്ല സംഭവമായി കമ്പോസ്റ്റ് മനസ്സിലായി കൈ എടുത്തു അപ്പോൾ കൈ വരയ്ക്കുന്നുണ്ട് പക്ഷെ സംഭവമായി കമ്പോസ്റ്റ് മനസ്സിലായി നൈക്കൊക്കെ ആദ്യമേ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറഞ്ഞു വെച്ചു. അടുത്തേക്ക് പേരൻസ് ടീച്ചേഴ്സ് മൈ ഡിയർ ഫ്രണ്ട്സ് സ്റ്റാൻഡിംഗ് ഫ്രണ്ട് ഓഫ് ടു സ്പീക്ക് അബൌട്ട് ഡാഷ് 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 എന്ന് പറഞ്ഞൊരു നാലര മിനിറ്റ് എന്തൊക്കെയോ പറഞ്ഞു. ബട്ട് ഓൾ ദാറ്റ് ഐ കൻ റിമെമ്പർ അബൌട്ട് ദാറ്റ് ഡേ ആൻഡ് സ്പീച്ച് ദിസ് വെൻ ഐ കൺക്ലൂഡഡ് മൈ സ്പീച്ച് വോട്ട് ഓസ് ടു ഫോർ ഔട്ട് വാസ് ഒരു സ്കിറ്റ് ആയിരുന്നു നടക്കുന്നത്. എൻ്റെ പ്രസംഗം കഴിയുന്ന മൊമെന്റിൽ കേട്ടൻ വീണു. നേരത്തെ അങ്ങനെ ആയിരുന്നു പക്ഷെ ആ കേട്ടൻ എന്ന് പറയുന്നത് ഇറങ്ങിപ്പോടാനുള്ളതായിരുന്നു. ഈ കേട്ടൻ വീഴുമ്പോഴും ആ ബാക്കിൽ ഞാൻ ഒരുപാട് കയ്യേണ്ടത് ചോദിച്ചു. ആൻഡ് നോട്ട് ഓൺലി ദ ഓഡിയൻസ് വെക്കാൻ നോട്ട് ഓൺലി മൈ ടീച്ചേഴ്സ് വെക്കാൻ ബട്ട് ഓൾസോ പീപ്പിൾ മൈ ഓൺ ക്ലാസ്മേറ്റ്സ് ബാക്ക് സ്റ്റേജ് മൈ ക്ലാസിക്കൽ യൂണിവേഴ്സിറ്റി. And this is one defining moment that changed me. And a jeevitham maati marichu oru occasion aanu and a public speaking experience. Pinne thirinju nokki aa sambhavathodu kooda endu varnal nerunnu oru confidence undu. Appudu rendu pole undu and class 2 la I was again and improved. I still remember and a classmate vannittu adha naadagam cheyittu nee naadagam rehearsal endu nee parannu adhe parannu aa shiri enna vechu irukkan vendi I was kind of shocked because I had this problem with my appearance. I was not confident and I never thought I could do these things. So, I was like, I'm not going to be able to do this. I'm not going to be able to do this. I'm not going to be able to do this. There is a philosophy that I always share with you. In the inception, I was going to study in psychology. I was going to be able to do this. അപ്പോൾ മുസ്ലിം ടീച്ചർ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞു പിള്ളേരെ കളിയാക്കുന്നൊക്കെ കഴിഞ്ഞു ആദിവാസി കളിയാതെ കൂടെ കേട്ടു കാട്ടി മാറാൻ പിന്നെ കഴിഞ്ഞ് ടീച്ചറൊക്കെ വിളിച്ചിട്ട് ടീച്ചറിനോട് പറഞ്ഞു ഈ മുടി വെട്ടാൻ പോവാ ടീച്ചറെ വെട്ടാറ ആയിട്ട് വെട്ടണം ടീച്ചർ ചെയ്യുമ്പോൾ വെട്ടിക്കാറുണ്ടോ ടീച്ചർ മേഡം നീ വെട്ടട്ടോ നിന്നെ കാണുമ്പോഴേ പക്ഷെ നീ ക്രിസ്ത്യാനി ആയിരുന്നു ഷീ ഈസ് ഫോണ്ട് ഓഫ് ശിവ ശിവനെ ഭയങ്കര നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് ശിവന് ഓർമ്മ എനിക്ക് നിന്റെ മുഖത്ത് നോക്കി ക്ലാസ് എടുക്കാൻ നല്ല രസമാണ്. പിന്നെ നമ്മൾ കിട്ടും പിന്നെ മൂന്ന് കൊല്ലാതെ എനിക്ക് ഇത്ര മുടിയുണ്ടാകും എൻ്റെ ക്ലാസ്സിലെ പെൺപിള്ളേരെക്കാളും മുടിയുണ്ട് കോളേജിൽ പഠിക്കും കോളേജിൽ പഠിക്കുന്നു. സോ ദ ഫാക്ട് ഈസ് ഇറ്റ് വാസ് മൈ യു സി കോളേജ് ഡേയ്സ് ദാറ്റ് മേഡ് മീ റിയലൈസ് വൺ തിങ് അപ്പിയറൻസസ് ആർ ഇൻകോൺസിക്വൻഷ്യൽ ഇമ്മെറ്റീരിയൽ. At the end of the day, my character does not change with my attire. Like, if you have a color, you can change your jeans. You can change your clothes and focus on it. So, at the end of the day, there are days when I've gone with t-shirt. These does not change. You have seen various versions. Sadi, Ulan, Misha, Ulan, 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 Ulan. Motte, Ulan, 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 Ulan. Do I change? No. This is something I have discovered as I evolved. People and their appearances do not matter. It is our inherent character that matters. If you can nurture that quality, there is no other substitute whatsoever. നിങ്ങൾക്ക് ആ നന്മ നേർച്ചർ ചെയ്യാൻ പറ്റുന്നു നല്ല മനുഷ്യരാകാൻ പറ്റുന്നു നിങ്ങളെ തേടി ആൾക്കാരും നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങൾ നിർത്താൻ പറ്റും. ഒരുപാട് ആൾക്കാരെ മഹേഷ് മാഷ് എന്ന തൊട്ട പോലെ ജിതേഷ് മാഷ് എന്ന തൊട്ട പോലെ സ്പർശിക്കാൻ പറ്റും. യു ക്യാൻ ചേഞ്ച് ആൻഡ് ട്രാൻസ്ഫോം ട്രാൻസ്ഫോം പീപ്പിൾസ് ലൈഫ് ഇഫ് യു ബി ജെൻറ്റ്. So this is all that I want to share with you. I repeat, a teacher can make or break your life. But then, as far as public speaking is concerned, you need people and they trust to become a good speaker. As well as your own concentrated efforts. So wish you all the very best. Thank you so much.